ഹായ് ഫ്രണ്ട്സ്, വിശുദ്ധ മറിയം ത്രേസ്യയുടെയും ധന്യനായ ഫാദർ ജോസഫ് ഇതേത്തിൻ്റെയും കബറിടവും വിശുദ്ധ മറിയം ത്രേസ്യയുടെയും മ്യൂസിയവും ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോയാണ് ഇന്നത്തേത്. തൃശ്ശൂർ ജില്ലയിലെ മാളയ്ക്കടുത്ത് പുത്തഞ്ചിറ ഗ്രാമത്തിലെ ചെറുന്നൽ മങ്കടിയായ വീട്ടിൽ 1876 ഏപ്രിൽ 26 കുഞ്ഞിത്തൊമ്മൻ്റെയും താണ്ടയുടെയും മൂന്നാമത്തെ മകളായാണ് ത്രേസ്യ ജനിച്ചത്. മറിയം ത്രേസ്യയുടെ മ്യൂസിയത്തിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ ആദ്യം നമ്മൾ കാണുന്നത് മറിയം ത്രേസ്യയുടെ ഒരു രൂപമാണ്. ഈ രൂപത്തെ ചുറ്റിയാണ് ഓരോ മുറികളും ഉള്ളത്. ഓരോ മുറിയിലും വിശുദ്ധ മറിയം ത്രേസ്യയുടെ ജീവിതത്തിലെ ഓരോ ഭാഗങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് വിശുദ്ധ മറിയം ത്രേസ്യയുടെ ബാല്യകാലത്തെ അനുസ്മരിപ്പിക്കുന്ന ചിത്രങ്ങളാണ്. ഓരോ ചിത്രങ്ങളും അടിക്കുറിപ്പോട് കൂടിയാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രാർത്ഥിക്കാനും സഹായിക്കാനുമാണ് മറിയം ത്രേസ്യ അമ്മ കൂടുതൽ സമയം ചിലവഴിച്ചിരുന്നത്. ജീവിതം തന്നെ സന്ദേശമാക്കി വിശ്വാസ സമൂഹത്തിന് മാതൃക കാട്ടിയ വ്യക്തിത്വമാണ് മദർ മറിയം ത്രേസ്യയുടേത്. സാധാരണക്കാരുടെ യാതനകളും കഷ്ടപ്പാടുകളും തിരിച്ചറിഞ്ഞ് അവർക്കിടയിലേക്ക് ചെന്ന് അവരെ സഹായിക്കുകയും ചെയ്യുമായിരുന്നു മറിയം ത്രേസ്യ അമ്മ. ഒക്ടോബർ 13 വിശുദ്ധയായി മറിയം ത്രേസ്യ അമ്മയെ പ്രഖ്യാപിച്ചത്. ഈ മുറിയിൽ നമ്മൾ കാണുന്നത് വിശുദ്ധ മറിയം ത്രേസ്യ അമ്മയുടെ വസ്ത്രങ്ങളും ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും പാത്രങ്ങളുമാണ്. വിശുദ്ധ മറിയം ത്രേസ്യ അമ്മ ഉപയോഗിച്ചിരുന്ന ഗ്ലാസ്, വിശുദ്ധ മറിയം ത്രേസ്യ അമ്മ ഉപയോഗിച്ചിരുന്ന തിരിക്കാല്, ഇപ്പോൾ നമ്മൾ കാണുന്നത് ഫാദർ ജോസഫ് ഇതേത്തിങ്കൽ അച്ഛൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും മറ്റു വസ്തുക്കളുമാണ്. ഫാദർ ജോസഫ് ഇതേത്തിങ്കൽ അച്ഛൻ്റെ ദൈവാത്മാവിൽ നിറഞ്ഞ അഭിഷേകമാണ് വിശുദ്ധയായ മറിയം ത്രേസ്യ അമ്മയുടെ ആത്മപിതാവായി പ്രവർത്തിച്ച് വിജയിക്കാനുള്ള കാരണം. ധന്യൻ ഫാദർ ജോസഫ് ഇതേത്തിൽ അച്ഛൻ ഉപയോഗിച്ചിരുന്ന കാളവണ്ടിയാണിത്.